നമസ്കാരം, ഞാൻ ഡോക്ടർ വിനോദ് തോമസ്, റിനൈ മെഡിസിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ചീഫ് കാർഡിയോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കൂർക്കം വലിയും ഹാർട്ട് അറ്റാക്കും അല്ലെങ്കിൽ ഹാർട്ടിനുണ്ടാകുന്ന പ്രശ്നങ്ങളും എന്നൊരു വിഷയത്തെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖം അല്ലെങ്കിൽ ഒരു ശീലമായിരിക്കാം പലർക്കും ഈ കൂർക്കം വലി എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഇത് കൂടുതൽ അമിതമായി വണ്ണമുള്ള ആൾക്കാരിലും അതുപോലെ തന്നെ കഴുത്തിന് കൂടുതൽ വീതിയുള്ള ആളുകൾക്ക്, നല്ല ചെറിയ കഴുത്തും കൂടുതൽ വീതിയുമുള്ള കഴുത്തുമുള്ള ആളുകൾക്കാണ് ഈ കൂർക്കം വലിയുടെ പ്രശ്നം പലപ്പോഴും ഉള്ളത്. അപ്പം എല്ലാവർക്കും അറിയാം, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. നമ്മളതിനെ പലപ്പോഴും ഇഗ്നോർ ചെയ്യാറുണ്ട്. അതിന് ചിലപ്പോൾ വേണ്ട ഒരു പ്രാധാന്യം പലപ്പോഴും നമ്മൾ കൊടുക്കാറില്ല. ഈ കൂർക്കം വലി കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഹാർട്ടിന് ദോഷമായി വരുമോ? തീർച്ചയായിട്ടും വരാം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ കൂർക്കം വലിക്കുക എന്ന് പറയുമ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളാണ് ഹാർട്ടിനെ ബാധിക്കുന്നത്. അപ്പം സാധാരണ രീതിയിൽ നമുക്ക് ഒരു കൂർക്കം വലിക്കുന്ന ആളിന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇട സമയങ്ങളിൽ ഇവരുടെ ശ്വാസം നിലച്ചു പോകുന്നത് പലപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറച്ച് ഫ്യൂ സെക്കൻഡ്സ് നേരത്തേക്ക് ഇവരുടെ ശ്വാസോച്ഛ്വാസം പെട്ടെന്ന് സ്റ്റോപ്പ് ആവുകയും പിന്നെ അതിനുശേഷം പൂർവാധികം കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഒരു ബ്രീത്തിങ് വീണ്ടും റീഗെയിൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടാവും. അപ്പം ഈ ശ്വാസം നിന്ന് പോകുന്ന അവസ്ഥ അല്ലെങ്കിൽ അപ്നിയ അല്ലെങ്കിൽ ഹൈപ്പോപ്നിയ എന്ന് പറയും. അതിൻ്റെ ഇത് കുറഞ്ഞ് ഓക്സിജൻ്റെ അളവ് കുറയുന്ന അവസ്ഥ വരും. ആ അവസ്ഥയാണ് പലപ്പോഴും ഹാർട്ടിന് ദോഷമായിട്ട് വരുന്നത്. അപ്പം ഈ ഒരു എപ്പിസോഡ് എത്ര തവണ ഒരാൾക്ക് ഒരു രാത്രിയിൽ ഉണ്ടാകുന്നു, അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. എങ്ങനെയാണ് ഈ ശ്വാസം നിലയ്ക്കുമ്പോൾ അത് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്സിജൻ്റെ അളവ് കുറയും, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടും. മാത്രമല്ല, നമ്മുടെ ഈ ഓക്സിജൻ്റെ അളവ് കുറയുമ്പം നമ്മുടെ ശരീരത്തിൽ ചില നെർവസ് സിസ്റ്റംസ്, ചില ഹോർമോണുകൾ റിലീസ് ചെയ്യുകയും ഹാർട്ട് ബീറ്റ് കൂടുക അല്ലെങ്കിൽ ശ്വാസം വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രക്രിയകളൊക്കെ നടക്കുകയും ചെയ്യും. അതിന് ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു നെർവസ് സിസ്റ്റത്തിന് ഇതിനൊരു സ്റ്റിമുലേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. ആ നെർവസ് സിസ്റ്റത്തിൻ്റെ ഒരു ആക്ടിവിറ്റി കൂടുമ്പോഴാണ് പലപ്പോഴും ഹാർട്ട് ബീറ്റ് കൂടുന്നു, BP കൂടുന്നു, അങ്ങനെയുള്ള ഇഷ്യൂസും ഒക്കെ വരാം. അപ്പം ഈ ഒരു പ്രക്രിയയാണ് പലപ്പോഴും ഹാർട്ടിന് ദോഷമായിട്ട് വരുന്നത്. എന്തൊക്കെയാണ് നമുക്കിത് പുറത്തോട്ടുണ്ടാകുന്ന മാനിഫെസ്റ്റേഷൻസ് എന്താണെന്ന് നോക്കാം. സാധാരണ രീതിയിൽ ഒരാൾക്ക് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എണീക്കുമ്പം തലവേദന ഉണ്ടാവാം. അതുപോലെ പകലുറക്കം, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒക്കെ ഉറങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഡേ ടൈമിൽ നമ്മൾ ഒന്ന് കണ്ണടച്ചാൽ മതി അപ്പോൾ തന്നെ ഉറങ്ങിപ്പോകുന്നു. അതുപോലെ തന്നെ മെമ്മറി ലോസ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു ഫോക്കസ് ഇല്ലാത്തൊരു തോന്നൽ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ പലപ്പോഴും പകൽ സമയത്ത് കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ രാത്രി കൂർക്കം വലിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കണം. അപ്പോൾ അത് വരുമ്പം നമ്മൾ സാധാരണ രീതിയിൽ ഈ കൂർക്കം വലിയും അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളും നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് ഹാർട്ടിനെ ബാധിക്കുന്നത്? ഹാർട്ടിനെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബ്ലഡ് പ്രഷർ, BP എന്ന് പറയുന്ന അസുഖം പലപ്പോഴും വല്ലാണ്ട് കൂടിപ്പോകുന്ന അവസ്ഥ ഈ ഒരു കൂർക്കം വലിയിൽ ഉണ്ടാവാം. പലപ്പോഴും നമുക്ക് അറിയാം, സാധാരണ ഒരു ജനറൽ പോപ്പുലേഷൻ എടുക്കുകയാണെങ്കിൽ ഒരു 35% ആണുങ്ങൾക്കും 17% സ്ത്രീകൾക്കും ഈ കൂർക്കം വലി ഉണ്ടെന്നാണ് കണക്ക്. അപ്പോൾ പക്ഷേ BP ഉള്ള ആളുകൾ എടുക്കുകയാണെങ്കിൽ ഒരു 80%, ചിലപ്പോൾ ഒരു 70% ആളുകൾക്കും പലർക്കും കൂർക്കം വലിക്കുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. ഇത് വരുമ്പം പലപ്പോഴും മരുന്നുകളുടെ ഡോസ് നമുക്ക് പലപ്പോഴും കൂടുതൽ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. അതുപോലെ BP കൺട്രോൾ ആവാത്ത അവസ്ഥ പലപ്പോഴും ഈ സ്ലീപ്പ് അപ്നിയ, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ കൊണ്ട് ഉണ്ടാവാറുണ്ട്. നമ്മൾ ഈ കൂർക്കം വലി അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങളെ നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്നാണ് വിളിക്കുന്നത്. OSA എന്ന് ഷോർട്ടായിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പം രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൃദയമിടിപ്പിലുള്ള താളം തെറ്റൽ. പലപ്പോഴും ചില അരിത്മിയസ്, എസ്പെഷ്യലി നമുക്ക് കൂടുതലായിട്ട് ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള അരിത്മിയ, ഒരു ഹൃദയത്തിലുണ്ടാകുന്ന വ്യത്യാസം പലപ്പോഴും കാണാറുണ്ട്. മൂന്നാമതൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഹൃദയത്തിലെ ലങ്സിലേക്കാണല്ലോ നമ്മുടെ ഹാർട്ടിൻ്റെ വലതുവശം കണക്ട് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ പ്രഷർ കൂടുന്നൊരവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. അതിന് പൾമണറി ഹൈപ്പർ ടെൻഷൻ എന്ന് നമ്മൾ പറയും. നാലാമത്തെ അവസ്ഥയാണ്
ഈ ഹാർട്ട് ഫെയിലിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിന് ചുരുങ്ങുകയും വികസിക്കുകയും വികസിക്കാനുള്ള പ്രക്രിയ, ഹാർട്ട് കൂടുതൽ സ്റ്റിഫായി വരികയും ഹാർട്ടിൽ വേണ്ടത്ര സർക്കുലേഷൻ നടക്കാത്തൊരവസ്ഥയും വരുമ്പോഴാണ് ഹാർട്ട് ഫെയിലിയർ വരുന്നത്. അതും ഈ ഒരു കാരണം കൊണ്ട് പലപ്പോഴും ഇതൊരു കാരണമായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ ഈ ഓക്സിജൻ്റെ അളവ് കുറയുകയും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുകയും ഹൃദയമിടിപ്പിൽ വ്യത്യാസം വരികയും പ്രഷറൊക്കെ കൂടുമ്പം ഹാർട്ട് അറ്റാക്ക് വരാനും അതുപോലെ സ്ട്രോക്ക് വരാനും റിസ്ക് കൂടുതലാണ്, ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂടുതലാണ്. അപ്പോൾ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബ്ലഡ് പ്രഷർ, വലതുവശത്തെ ബ്ലഡ് പ്രഷർ, പൾമണറി ഹൈപ്പർ ടെൻഷൻ, ഇടുപ്പിലുള്ള വ്യതിയാനങ്ങൾ, അതുപോലെ ഹാർട്ട് ഫെയിലിയർ വരാനുള്ള റിസ്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കിനുള്ള റിസ്ക്കും ഈ ആളുകൾക്ക് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പം അത് വേണ്ടത്ര നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എടുക്കുകയും ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് പലപ്പോഴും രാത്രി ചോക്കിംഗ് സെൻസേഷൻ, രാത്രി പെട്ടെന്ന് ശ്വാസം കിട്ടാത്തൊരവസ്ഥ പലരും പറയാറുണ്ട്. അത് പലപ്പോഴും ഈ ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അല്ലെങ്കിൽ കൂർക്കമ്പലി അനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് സാധാരണ ഇത് ചെയ്യേണ്ടത്? കണ്ടുപിടിക്കാനായിട്ട് ചെയ്യേണ്ട മെയിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ലീപ്പ് സ്റ്റഡിയാണ് ചെയ്യേണ്ടത്. രാത്രി നമ്മൾ ഓക്സിജൻ്റെ അളവും റെസ്പിറേഷനും അതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ചെക്ക് ചെയ്യുന്ന ഒരു ടെസ്റ്റിനാണ് നമ്മൾ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്താൽ നമുക്ക് ഇതിൻ്റെ തീവ്രത അറിയാം. അതിനകത്ത് AHI എന്ന് പറഞ്ഞ ഒരു ഇൻഡെക്സ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. അപ്നിയ ഹൈപ്പോപ്നിയ ഇൻഡെക്സ്, എത്ര തവണ ശ്വാസം നിന്ന് പോകുന്നുണ്ട്, ഓക്സിജൻ്റെ അളവ് വല്ലാണ്ട് കുറഞ്ഞു പോകുന്നുണ്ടോ, 90% താഴെ പോകുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ക്രൈറ്റീരിയ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഒരു 5-ന് താഴെയാണ് സാധാരണ ആൾക്കാരിൽ ഉണ്ടാവുള്ളൂ. അത് 5 മുതൽ ഒരു 15 വരെ മൈൽഡ് നമുക്ക് ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയാം. 15 മുതൽ 30 വരെ മീഡിയം ലെവലിലുള്ള സ്ലീപ്പ് അപ്നിയ എന്ന് പറയാം. അത് 30-ന് മേലെ പോവുകയാണെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയാം. അപ്പം അങ്ങനെ 30-ന് മേലെയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ അവരോട് തീർച്ചയായിട്ടും വെയിറ്റ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ ആവശ്യപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ കിടക്കുന്ന ചില പോസ്റ്റേഴ്സിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യാനായിട്ട് പറയും. അത് കൂടുതലുള്ള ആൾക്കാർ സാധാരണ രീതിയിൽ ഒരു CPAP എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാസ്ക് ഉണ്ട്, ഒരു മെഷീനാണ്. അതിൽ നിന്നൊരു ഹൈ പ്രഷർ, പോസിറ്റീവ് പ്രഷർ നമ്മുടെ ഈ ഇവിടെയുള്ള എയർവേ കൊളാപ്സ് ചെയ്യാതിരിക്കാനായിട്ട് ഒരു പോസിറ്റീവ് പ്രഷർ കൊടുക്കുന്ന ഒരു മെഷീൻ വെച്ചിട്ട് കിടന്നുറങ്ങാനായിട്ട് പറയും. അത് ഇല്ലാത്ത ആളുകളാണെങ്കിൽ, മൈൽഡ് ടു മോഡറേറ്റ് ഒക്കെ ആണെങ്കിൽ പലപ്പോഴും വെയിറ്റ് ലോസും അതുപോലെ തന്നെ ചില ഓറൽ ഡിവൈസസ് ഉണ്ട്, അത് വെക്കുകയാണെങ്കിൽ പലപ്പോഴും ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു കൂർക്കമ്പലി എന്ന് പറയുന്നത് ഒരു നമ്മൾ പ്രാധാന്യം അർഹിക്കുന്ന എന്നാൽ പ്രാധാന്യം കൊടുക്കാത്തതുമായ ഒരു ഇഷ്യൂ ആണ്. അത് ഉള്ളവരാണെങ്കിൽ, അത് നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെക്കപ്പുകൾ ചെയ്യണം. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ അവലംബിക്കണം. അത് കൂടിക്കഴിഞ്ഞാൽ ഹാർട്ടിനും ദോഷമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. താങ്ക് യു.